ശരിക്കും അച്ഛനാണോ അമ്മയാണോ കുഞ്ഞുങ്ങളെ നന്നായിട്ട് വളർത്തേണ്ടത്, അല്ലെങ്കിൽ രണ്ടുപേർക്കുള്ള റോൾ എന്താണ്? അച്ഛനിൽ നിന്ന് പഠിക്കുന്ന പ്രോബ്ലം സോൾവിങ് സ്കിൽസ്, സോഷ്യൽ അല്ലെങ്കിൽ ഇമോഷണൽ ഇൻ്റലിജൻസ്, അല്ലെങ്കിൽ സാമൂഹികമായിട്ടുള്ള സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ പ്രായോഗികമായിട്ടുള്ള സാഹചര്യങ്ങൾ, പ്രശ്നം വരുമ്പോൾ എങ്ങനെ നമ്മളത് സോൾവ് ചെയ്യണം, അല്ലെങ്കിൽ സോഷ്യൽ സ്കിൽസ്, അല്ലെങ്കിൽ ഡേ ടു ഡേ ലൈഫ് സ്കിൽസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, സൈക്ലിംഗ് ആവാം, ഡ്രൈവിംഗ് ആവാം, സ്വിമ്മിങ് ആവാം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു സോഷ്യൽ സിറ്റുവേഷനിൽ വരുന്ന ഒരു പ്രശ്നം കൈകാര്യം ചെയ്യുന്ന രീതിയാവും. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അച്ഛന്മാരിൽ നിന്നാണ് കുഞ്ഞുങ്ങൾ പഠിച്ചെടുക്കുന്നത്. നേരെ മറിച്ച് അമ്മയിൽ നിന്ന് പഠിക്കുന്ന രീതികൾ എന്ന് പറയുന്നത് കൃത്യനിഷ്ഠയാവാം, അതുപോലെ തന്നെ അഫെക്ഷൻ ആവാം, സ്നേഹമാവാം, ക്ഷമിക്കാനുള്ള കഴിവാവാം, അങ്ങനെയുള്ള സോഫ്റ്റ് സ്കിൽസ് ആണ് എപ്പോഴും അമ്മയിൽ നിന്നും കുഞ്ഞുങ്ങൾ പഠിക്കുന്നത്. അപ്പം എപ്പോഴും അച്ഛൻ മാത്രം വളർത്തിയാൽ പോരാ, അമ്മ മാത്രം വളർത്തിയാൽ പോരാ, രണ്ടുപേരുടെയും സ്നേഹവും പരിചരണവും അറ്റൻഷനും കുഞ്ഞുങ്ങൾക്ക് കിട്ടിയാൽ ഒരു നോർമലായിട്ടുള്ള സൈക്കോളജിക്കൽ ഹെൽത്ത് ഉള്ളൊരു കുട്ടിയായിട്ട് കുഞ്ഞിന് വളർന്നു വരാൻ പറ്റുള്ളൂ.